ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആദിയോഗിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് പെട്ടെന്ന് ചുമ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ്. ഒരുപാട് കഫമൊക്കെ ഉള്ള ചുമയാണെങ്കിൽ ഇത് വളരെയധികം ആശ്വാസം നൽകും. ഇപ്പോഴത്തെ ഒരു പനിയുടെ ഒരു സിംറ്റം എന്താണെന്ന് വെച്ചാൽ, പനി വന്ന് മാറിക്കഴിഞ്ഞാലും ചുമ അവശേഷിച്ചിട്ട് ഒരുപാട് നാളിങ്ങനെ ചുമച്ച് വല്ലാത്തൊരവസ്ഥയിൽ നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകും. അതിന് വേണ്ടിയിട്ട് നമുക്ക് പുറത്തുനിന്ന് പോയിട്ട് കഫ് സിറപ്പോ മറ്റ് സാധനങ്ങളോ വാങ്ങേണ്ടതില്ല. ഇത് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് തയ്യാർ ചെയ്തെടുക്കാവുന്നതാണ്. തികച്ചും ആയുർവേദിക് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ഇതിലേക്ക് വെറും 5 ഇൻഗ്രീഡിയൻസ് മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ. ഇത് നിങ്ങളുടെ വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കാം. അപ്പോൾ ഉള്ളിലുള്ള കഫമൊക്കെ നന്നായിട്ട് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഉപകരിക്കും. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ നാളുകളായിട്ട് മാറാത്ത ചുമയൊക്കെ ആണെങ്കിൽ ഇതുകൊണ്ട് മാറാൻ കുറച്ച് പ്രയാസമായിരിക്കും. എന്നാലും നിങ്ങളുടെ ഹെൽത്തിന് എന്തുകൊണ്ടും ഗുണപ്രദമാണിത്. പിന്നെ സിവിയർ ചുമയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെഡിക്കൽ എയ്ഡ് തേടേണ്ടതാണ്. അപ്പോൾ ഈ സിമ്പിൾ ചുമയൊക്കെ വരുന്ന അവസരത്തിൽ തന്നെ അതിനെ ഇല്ലാതാക്കാൻ നമ്മളുടെ ഈ റെമഡി കൊണ്ട് തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളെല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ നമുക്ക് അത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാം. അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അത് ഉണ്ടാക്കുന്ന വിധം, എങ്ങനെ സൂക്ഷിക്കണം എന്നൊക്കെ നമുക്ക് കാണാം. ഇതിനായിട്ട് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ചുക്ക്, അതായത് നമ്മളുടെ ഇഞ്ചി ഉണക്കിയത്, കുരുമുളക്, തിപ്പലി, ഏലത്തരി. നമ്മുടെ ഏലക്കായുടെ അകത്തിരിക്കുന്ന ആ അരിയാണ് നമ്മൾ ഏലത്തരി എന്ന് പറയുന്നത്. ഏലത്തരി, പിന്നെ പനങ്കൽക്കണ്ടം. ഇതെല്ലാം നിങ്ങൾക്ക് അങ്ങാടിക്കടയിൽ അല്ലെങ്കിൽ ഒരു ആയുർവേദിക് ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. ഇത് ഇത്രയാണ് നമ്മൾക്ക് വേണ്ടത്. പിന്നെ ഇത് ഇടിക്കാൻ വേണ്ടിയിട്ടൊരു ഇടികല്ല്, പൊടിച്ച് പൗഡറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഒരു നേർത്ത തുണി വേണം ഇത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അരിപ്പയായാലും മതിയാവും. നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് പ്രത്യേകം എടുത്ത് പൊടിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇത് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ചെടുത്ത ശേഷം ആ നേർത്ത തുണിയിലേക്കിട്ട് അരിച്ച് എടുക്കുക. വലിയ തരികൾ മാറ്റുക. എന്നിട്ട് ഈ കിട്ടുന്ന പൊടി നിങ്ങൾ ഒരു കുഞ്ഞ് ഡപ്പിയിലോ മറ്റോ സൂക്ഷിക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ചുമ വരുമ്പോൾ വായിലെടുത്തിടാം. നന്നായിട്ട് കഫം അലിഞ്ഞു പോകും. ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തായി കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ഫോണിൽ തന്നെ കിട്ടുന്നതാണ്. കൂടാതെ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റുള്ള എപ്പിസോഡിൽ കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.